മഴ ഒരുപക്ഷെ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു പ്രതിഭാസമായിരിക്കാം. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് മഴയത്ത് വാഹനം ഓടിക്കാൻ, അതുപോലെ തന്നെ മഴക്കാലവും. പക്ഷേ മഴക്കാലത്ത് കൃഷി നഷ്ടവും റോഡ് അപകടങ്ങളും മണ്ണിടിച്ചിലുകളും ഉരുൾപൊട്ടലുകളും കാറ്റും കോളും കൊള്ളിയാനും വെള്ളപ്പൊക്കവുമൊക്കെ ഉണ്ടാകുന്നു. ഇനിയും ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മൾ ഈ വേനൽ മഴയത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പൊന്നുന്നത്ത് നിന്നും കാഞ്ഞിരപ്പള്ളിക്കാണ്. ഈ വഴി വരുന്നത് കോട്ടയം കുമിളി റോഡിൻ്റെ ഭാഗമായിട്ടാണ്, അഥവാ KK റോഡ് എന്നും പറയും. NH Highway 183 ആണിത്. എന്നാൽ പിന്നെ ഈ മഴയത്ത് ഞാൻ വിചാരിച്ചു ഈ പൊന്നുന്നത്തിൻ്റെയും കാഞ്ഞിരപ്പള്ളിയുടെയും പേര് എങ്ങനെ വന്നു എന്നൊരു കാര്യം. ഈ നാടിനൊക്കെ വളരെ വളരെ വലിയ ചരിത്രങ്ങളൊക്കെയുള്ള നാടാണ്. പക്ഷേ നമുക്ക് ഈ ചെറിയ ഡ്രൈവിനിടയിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം കേട്ട് മുന്നോട്ട് പോകാം. പൊൻകുന്നം എന്ന പേരിനെ കുറിച്ച് അറിയണമെങ്കിൽ കോട്ടയം കുമിളി റോഡിനെ കുറിച്ച് അറിയണം. 1845 കാലങ്ങളിൽ രാജഭരണത്തിൻ്റെ അനുമതിയോടെ ഹെൻറി ബേക്കർ ജൂനിയർ എന്ന മിഷണറിയാണ് ഈ നടപ്പാത കാളവണ്ടിപ്പാതയാക്കി വികസിപ്പിക്കാൻ ചുക്കാൻ പിടിച്ചത്. ഏകദേശം 27 സ്കൂളുകൾ ഈ നാടിന് നൽകിയിട്ടാണ് ബേക്കർ ജൂനിയർ ഈ ലോകത്താട് വിട പറഞ്ഞത്. കോട്ടയത്ത് നിന്നും കുമിളി വരെ കൊടുങ്കാട്ടിൽ കൂടി കാളവണ്ടിപ്പാത നിർമ്മിക്കാൻ 7 to 10 വരെ എടുത്തു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ അതാത് നാട്ടിലെ ജനങ്ങളാണ് വഴിപണിക്കാർ. മഴയോടും വെയിലിനോടും മണ്ണിനോടും വിഷജന്തുക്കളോടും അസുഖങ്ങളോടും അപകടങ്ങളോടും മല്ലടിച്ചിട്ടാണ് ആദ്യ KK റോഡ് നിർമ്മിതമായത്. പല അപകടങ്ങളിലും അസുഖങ്ങളിലും ധാരാളം പേർ മരിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്ര കഥാകൃത്തുകൾ പറയുന്നത്. പല ദേശങ്ങളിലും ആനത്താര നോക്കിയാണ് വഴിവെട്ടിയത്. മുണ്ടക്കയത്ത് നിന്നും കുട്ടിക്കാനം പോകുമ്പോൾ നമുക്കിപ്പോൾ കാണാം, ഒരു ഭാഗത്ത് പാറകൾ കീറിയെടുത്തിരിക്കുന്നു വഴിവെട്ടാൻ, മറുഭാഗത്ത് ഉഗ്ര കൊക്കയും. അങ്ങനെ വഴിവെട്ടി വെട്ടി ഒരു പ്രദേശത്തെത്തിയപ്പോൾ അവിടെ ധാരാളം വിഷപ്പാമ്പുകളും വിഷമുള്ളുകളും ഒക്കെ ഉണ്ടായിരുന്നു. വഴിപണിക്കാർക്ക് പേടി മൂലം പണി മുന്നോട്ട് നീങ്ങിയില്ല. അവിടെ സായിപ്പിൻ്റെ ബുദ്ധിയിൽ വന്ന ആശയമാണ് സ്വർണ്ണ നാണയം ആ കാടുകളിൽ വിതറുക എന്നതായിരുന്നു. അങ്ങനെ അത് തപ്പിയെടുക്കാൻ പണിക്കാർ അതിവേഗം വിഷപ്പാമ്പുകളെ മറന്ന് കാട് വെട്ടിത്തെളിച്ച് വഴിവെട്ടി. ഒരു 1000 പണിക്കാർക്ക് 10 നാണയമാകാം അന്ന് വിതറിയിട്ടുണ്ടാവുക. അതൊക്കെ ചരിത്രം. അങ്ങനെ ആ കുന്നിൻ പ്രദേശത്ത് പൊന്നു വിതറിയത് കൊണ്ടാവാം പൊൻകുന്നം എന്ന പേര് വന്നതെന്ന് ഒരു കഥ പറയുന്നു. ഇനിയിപ്പോൾ കാഞ്ഞിരപ്പള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ട് ഈ പ്രദേശത്ത് ധാരാളം കാഞ്ഞിരമരം ഉണ്ടെന്നാണ് കഥകൾ പറഞ്ഞിരുന്നത്. ക്യൂൻ ഓഫ് മലനാട് അഥവാ മലനാടിൻ്റെ രാജ്ഞി എന്നാണ് കാഞ്ഞിരപ്പള്ളി അറിയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതുമായ ഒരു പ്രദേശമാണ് കാഞ്ഞിരപ്പള്ളിയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. ഇവിടുത്തെ ഭൂരിഭാഗം കർഷകരുടെ ജീവിത വരുമാനം റബ്ബർ മരങ്ങളെ ആശ്രയിച്ചായിരുന്നു. ഇനിയിപ്പോൾ റബ്ബർ വെട്ടാൻ അഥവാ റബ്ബർ ടാപ്പ് ചെയ്യാൻ പോലും ആളെ കിട്ടാത്ത അവസ്ഥയായി. റബ്ബർ കർഷകർ എന്ന് പറയുമ്പോൾ അന്നന്നത്തെ അന്നത്തിനു വേണ്ടി ഓടുന്ന കർഷകർ മുതൽ 100 ഏക്കറുള്ള കർഷകരുമുണ്ട് ഈ കൊച്ചു പട്ടണത്തിൽ. കഥ പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. മഴ തോരുന്ന ലക്ഷണം കാണുന്നു. നമുക്ക് ബാക്കി കഥ അടുത്ത വേനൽ മഴയത്ത് കേൾക്കാം. നമസ്കാരം.